ഹായ് ഫ്രണ്ട്സ്, ഫയർ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു ഓപ്പൺ മാർക്കറ്റിലായിട്ട് വന്നിരിക്കുന്നത്. അവിടെ ചന്ത, ഇവിടെ ചന്തയെന്ന് പറഞ്ഞാൽ ഡ്രസ്സ് കാര്യങ്ങൾ തുണി എല്ലാം കിട്ടുന്ന ഒരു ഓപ്പൺ മാർക്കറ്റ്, അവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ അതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും ഫുള്ള് കാണാൻ നോക്കുക, വീഡിയോ എല്ലാവരും ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓപ്പൺ മാർക്കറ്റിനൊക്കെ റിനോക്ക് എന്നാണ് പറയുന്നത് കൊണ്ട് ഈ ഇതിൻ്റെ അകത്ത് ഒരു ബിൽഡിംഗ് ഉണ്ട്. പിന്നെ വെളിയിൽ ഇങ്ങനെ കുറേ തുണിക്കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചായക്കിട്ട് ഇട്ട് ഇവിടെ എല്ലാത്തിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റ് സാധനം കിട്ടും. നൈക്ക് ഇപ്പോൾ തന്നെ കൊളംബിയയുടെ ഒറിജിനലിൻ്റെ കോപ്പി ചെയ്ത് എല്ലാത്തിൻ്റെയും ഫസ്റ്റ് കോപ്പി സാധനങ്ങളുണ്ട് ഇവിടെ. പിന്നെ വഴിയോരി കച്ചവടം കൂട്ടാണ്, ഫുള്ള് വഴിയോര കച്ചവടം ഫുള്ള്. അവിടെ ഫുഡ് അടിക്കുന്ന കടകളുണ്ട്, ഷവർമ കട. ഇവിടുത്തെ ഒരു മെയിൻ പള്ളിയാണത്. ഇവിടുത്തെ കച്ചവടക്കാർ ഇങ്ങനെ വെളിയിൽ തന്നെ നിൽക്കുന്നു. ഇങ്ങനെ കുറേ കടകൾ അടച്ചു. ഇപ്പോൾ സമയം ഏകദേശം 6 മണി കഴിയാറായി, കുറേ കടകളൊക്കെ അടച്ചു. അതിനകത്ത് കയറുമ്പോഴേ പച്ചക്കറി, ഫ്രൂട്ട്സ്, മീറ്റ് എല്ലാം കിട്ടുന്ന കടകളുള്ളു. വെളിയെന്നൊക്കെ പറഞ്ഞാൽ പക്ക ഷൂ എന്നൊക്കെ പറഞ്ഞാൽ പക്ക കോപ്പി. അഡിഡാസ്, നൈക്ക് എല്ലാത്തിനെയും കറക്റ്റ് പക്ക കോപ്പി ഉണ്ട് സ്ഥലം. ഇവിടെ വിലയും ചീപ്പാണ്. കാരണം 1000, അവർ 3000 ചോദിക്കും, 1000 സംതിങ്ങിനൊക്കെ കിട്ടും. അതിൽ കുറേ ഷൂകളുമുണ്ട്, കുറേ സാധനങ്ങളുണ്ട്. ഇവിടെ ഇപ്പം തന്നെ കടകളൊക്കെ അടച്ചു തുടങ്ങി. കടയടങ്ങി ചെരുവിട്ട് ഒരു ബോക്സ് കൊണ്ടുവന്ന് അതിനകത്ത് ഷൂവും ഇതെല്ലാം പറക്കി വെച്ച് അടുക്കിക്കൊണ്ട് പോകും. അങ്ങനെയാണ് ഇവിടുത്തെ ഇതൊക്കെ. ജാക്കറ്റുകൾ, കട, കറക്റ്റ് ഒരു വഴിയോര കച്ചവടം പോലെ തന്നെയാണ്. പക്ഷേ അകത്തും മെയിനായിട്ട് വേറെ ഉണ്ട്, വെളിയിലും ഉണ്ട്. കടകളൊക്കെ അടച്ചു, കാരണം അപ്പം ഡമ്മികൾ മാത്രമല്ല. അതിനകത്ത് ഡ്രസ്സൊക്കെ ഊരി അവർ പാട്ടയ്ക്കകത്താക്കി വെച്ച് പോവുകയാണ്. 6 മണിയാകുമ്പോഴത്തേക്ക് അടയ്ക്കും. ഇരുട്ട് വീണ് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ആൾക്കാരൊന്നും വരത്തില്ല, 6 മണി വരെയൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ നമുക്കിനി അകത്തോട്ട് കയറാം. സ്കൂൾക്ക് ഏതാടാ എത്താ? ഇത് 1800, 2000 ഏതാ പറഞ്ഞു? അത് 2000 അറിയിപ്പോക്കിന്. അത് പറയുന്നതൊന്നുമല്ല, ഒരു ഡിസ്കൗണ്ട് തരും. അവിടെ എത്ര വേണമെന്ന്? എത്ര വേണമെന്ന്? തോൽക്കസ് മത്തരി സാഫ്റ്റർ പേര്. അങ്ങനെ എത്ര വേണമെന്ന് ചോദിച്ചു. കാരണം വേണമെങ്കിൽ നമുക്ക് വില കുറച്ച് തരും ഇതിനെക്കാട്ടിയും. ഇപ്പോൾ 2000 ഉം 1800 ഒക്കെ അവിടെ ഇരുന്ന ഷൂവിന് പറഞ്ഞ് 1000 രൂപയ്ക്കൊക്കെ എന്തായാലും അവർ തരും. അത്രയൊന്നും ഇല്ല, അത് കോപ്പി ചെയ്യേണ്ട അത്ര റേറ്റ് ഒന്നും ഇല്ല. അവരെന്തായാലും കുറച്ച് തരും. കാരണം എത്ര വേണം, കുറച്ച് എത്ര വേണമെന്നൊക്കെ ചോദിച്ചു. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു. ഇപ്പോൾ വേണ്ട, ജസ്റ്റ് നോക്കുന്നേ ഉള്ളതാണ് നമ്മൾ പറഞ്ഞത്. നീ സൈഡിലാണെങ്കിൽ ഫുള്ള് ബ്ലാങ്കറ്റ്, പില്ലോസ്, അങ്ങനത്തെ കടകൾ എല്ലാം അടച്ചു. ഒരുവിധപ്പെട്ട എല്ലാ കടകളും അടച്ചു. പിന്നെ ഇതിനകത്ത് തുറന്ന് കയറുമ്പോഴേ അതിനകത്തും ഇതുകൂട്ട് കുറേ കടകളുണ്ട്. ഈ ഒരു ബിൽഡിംഗ് ഫുള്ള് അങ്ങനെയാണ്. ഇതിനകത്തും കുറേ കടകളുണ്ട്. പിന്നെ മീറ്റ്, ഞാൻ പറഞ്ഞോട്ട് മീറ്റ്, ഫ്ലവേഴ്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ, സ്പൈസസ് ഒക്കെ കിട്ടുന്ന കുറേ കടകളുണ്ട്. അതൊക്കെ നമുക്ക് കാണിക്കാം. ഇപ്പം നേരെ ഇതിനകത്ത് കയറാം. ഇതിനകത്താണ് ഞാൻ പറഞ്ഞോട്ടെ, ബാക്കിയുള്ള കടകളൊക്കെ അതിനകത്തോട്ട് കയറി നോക്കട്ടെ. ഇതിനകത്ത് കയറിയപ്പോൾ ഫുൾ തുണികൾ, ഡ്രസ്സ്, അവിടെ ഷൂ, അങ്ങനത്തെ കടകൾ. ഇവിടെയും ഡ്രസ്സ് എല്ലാം അടച്ചു തുടങ്ങി. കാരണം ഇവിടെ 6 മണി വരെ ഉള്ളു. കാരണം നമ്മൾ വന്നപ്പോൾ തന്നെ താമസിച്ചു, ലൈറ്റ് കാണത്തില്ല. വീഡിയോ എടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു വന്നാൽ, പക്ഷേ ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം ലൈറ്റൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ടീഷർട്ടൊക്കെ 300 കൂടെ. ഇത് ഇവിടെ ഇട്ടേക്കുന്നതായാലും അവരെന്തായാലും കുറച്ച് തരും. ഈ വിലക്കാട്ടിയും 100-200 കുറച്ച് തരും. ഇവിടെ വലുതായിട്ട് ആർക്കും അറിയത്തില്ല. എല്ലാവരും വെളിയും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മാളിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. സ്പൈസസ് മേടിക്കാനും മീറ്റ്, ഇവിടെ ഹലാൽ മീറ്റൊക്കെ ഇവിടെ കിട്ടുള്ളൂ. ഹലാൽ ബീഫ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകൾ ഇവിടെ ഉണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഇവിടെ വരത്തുള്ളൂ. കൊച്ചുപിള്ളേർ ഡ്രസ്സ്, ഒരുവിധപ്പെട്ട കടകളൊക്കെ അടച്ചു. ബാഗ്, ഫുള്ള് ട്രോളി ബാഗുകൾ, അതൊക്കെ കിട്ടുന്ന കടകളാണ്. ഈ ഒരു സെക്ഷൻ ഫുൾ അതായിരുന്നു കടകൾ. ഇനി അടുത്തെന്ന് പറയാൻ ഫുള്ള് മസാലകളും, അതും മസാല, അരി, നാട്ടിലെ ബസുമതി അരി, ബസുമതി അരി എല്ലാ സാധനവും, ഗരം മസാല, അതൊക്കെയായിരുന്നു ഈ സെക്ഷൻ ഫുള്ള്. ഫുള്ള് ഫ്രൂട്ട്സ്, ആപ്പിള് 160 കിലോ, കിഴങ്ങ 59,
കടകളൊക്കെ അടയ്ക്കുന്നതിന് തിരക്കിലാണ്, അവർ ഫുൾ അടച്ചു വെച്ചിട്ടൊക്കെ പോയി. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ ഏകദേശം വൈകിപ്പോയി, അതുകൊണ്ടാണ് നമുക്ക് പറ്റുന്നത്ര നമ്മൾ എടുക്കുന്നുള്ളൂ. ആ ഈ സൈഡിൽ ഫുള്ള് ലീഫ് വെജിറ്റബിൾസ്, മല്ലിയില, ചീര, മറ്റേതൊക്കെ. സലാം സലാം. ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ കൂടുതലായിട്ടും ആൾക്കാർ ഈ അസർബൈജാനികൾ, ദാഗിസ്ഥാൻ, അങ്ങനത്തെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്നിവിടെ കച്ചവടം ചെയ്യുന്ന ആൾക്കാർ. ഇത് ഫുള്ള് മീറ്റിൻ്റെ സെക്ഷൻ. ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കയറിയ ഫുള്ള് ആ ഒരു സെക്ഷൻ കഴിഞ്ഞ് ഇങ്ങോട്ട് കയറിയ ഫുള്ള് മീറ്റും, മീൻ, ഫിഷ്, അങ്ങനത്തെ ഫുള്ള് കാര്യങ്ങളാണ് ഇവിടെ ഫുള്ള്. മീനൊക്കെ ഉണക്കി വെച്ചേക്കുന്നു. സാൽമൺ ഫിഷൊക്കെ വെട്ടിട്ട് എന്താ ബീഫൊക്കെ വെട്ടിക്കൊണ്ടു പോകുന്നു. ചെടി കുറച്ച് പാത്രങ്ങൾ, മറ്റേ കെറ്റില്, പിച്ചാത്തി, അതിൻ്റെ കടകളുണ്ട് ഇവിടെ. ഫുള്ള് മസാല, ചെറുപയർ, നാട്ടിലെ കൂടുതൽ കുത്തരി, കടല, ഇത് ബസുമതി അരിയ. ബീഫ്, പന്നി, അങ്ങനത്തെ ഐറ്റംസൊക്കെ. മസാല ബ്രദർ സ്കോൾക്ക് സ്തോയിത് ബസ്മതി റൈസ് 300 rupees കിലോഗ്രാം. ഒരു കിലോ ബസ്മതി ആയിരിക്കും 300 rupees പറഞ്ഞ്. അവിടെ 300, 250, 200 പല റേഞ്ചിലുണ്ട്. മിനിമം ഇവിടെ എന്തായാലും 250 ഒരു കിലോ ബസ്മതി ആയിരിക്കും. ഇവിടുത്തെ ഒരു ഫ്രൂട്ട്സ് കട, ഓറഞ്ച്. ഇതിപ്പോൾ പുതിയതായിട്ട് തുടങ്ങി, നേരത്തെ ഇവിടെ ഇല്ലായിരുന്നു, കാരണം നമ്മൾ നേരത്തെ ഒന്നും കണ്ടില്ല. ഇപ്പം പുതിയതായിട്ട് തുടങ്ങിയാൽ തോന്നുന്നു, എല്ലാം ഉണ്ട്. ബദാമുണ്ട്, 100 grams വില എഴുതി വെച്ചിരിക്കുന്ന, കിലോടെ അല്ല. അണ്ടിപ്പരിപ്പ്, കട അടയ്ക്കുന്നതിന് തിരക്കില്ല. അപ്പം നമ്മൾ കയറി പിന്നെയും പൊടിയാവും, അവരെല്ലാം തൂത്തുണക്കിയിരിക്കുന്നു. സ്പെസിഫോ അത് തൂത്തുണക്കിയിരിക്കുകയായിരുന്നു. നമ്മൾ കയറിയപ്പോൾ ഒന്നും പറഞ്ഞില്ല, കയറി എടുത്തോളൊക്കെ പറഞ്ഞു. നമ്മളങ്ങനെ കയറി എടുത്ത് ഫുള്ള് കൊഞ്ചും. ഇവിടെ മീനൊക്കെ ഇങ്ങനെ നാട്ടിലെ കൂടെ അല്ല, ഫുള്ള് ഫ്രോസണാണ്. ഫ്രഷ് മീനൊന്നും കിട്ടത്തില്ല, എല്ലാം ഫ്രോസണൊക്കെ ഉള്ളു. പിന്നെ ഉണക്കിയതുണ്ട്, ഇങ്ങനെ ഫ്രോസണാക്കി വെച്ചിരുന്നു. ഇങ്ങനെയൊക്കെ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ കേടാവത്തില്ല, എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. അതുകൊണ്ടാണ് ഇവരിങ്ങനെ ആക്കി വെക്കുന്നത്. പിന്നെ സാൽമൺ, അതിൻ്റെ മുട്ട, സാൽമൻ്റെ മുട്ടയ്ക്കൊക്കെ മുട്ട നല്ല വിലയാണ്, അതൊക്കെ എടുത്ത് ഇങ്ങനെ വെക്കുന്നുണ്ട്. കുറേ കടകൾ അടച്ചു. ഇത് പിന്നെ സോസേജിൻ്റെ ഒക്കെ ഫുള്ള്, ഈ സെക്ഷൻ ഫുള്ള് സോസേജ്. എവിടെ സലാം, ഇവിടെ ഫുള്ള് ഫ്രൂട്ട്സ്, മസാല. നമ്മൾ ഈ സെക്ഷനിൽ നിന്ന് നേരത്തെ അങ്ങോട്ട് പോയത്, അവിടെ നിന്ന് തിരിച്ച് ഇതിലെ തന്നെ നമ്മൾ ഇറങ്ങി. അതുകൊണ്ട് ബസ് മതി ഇരിക്കുന്നു. ഇവിടെയും കിലോ 300 എന്നൊക്കെ ഇട്ട് വെച്ചിരുന്നത്, ഒരു 200, 250 റേഞ്ചിലൊക്കെ തരും. നമ്മൾ ഇവിടുന്ന് ഇവിടെ ഫുള്ള് സ്ത്രീകളാണ് കൂടുതലായിട്ട് ഇവിടെ വർക്കേഴ്സ്. മീനായാലും ഇത് വെട്ടുന്നതും കൊടുക്കുന്നതെല്ലാം ഇവർ തന്നെ. നമ്മുടെ നാട്ടിലെ പോലെ ആണുങ്ങൾ മാത്രമല്ല, എല്ലായിടത്തും സ്ത്രീകളും കൂടാണ് ചെയ്യുന്നത്. ഫുൾ സാൽമണൊക്കെ ഇവിടെ ഫ്രോസർ മീനല്ല, ഫ്രഷ് ആയിട്ടല്ല, എല്ലാം ഫ്രോസണാണ്. പിന്നെ കേടാവാൻ അങ്ങനെ ഇരുന്നോളും, അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. രണ്ട് മൂന്ന് എൻട്രൻസ് ഉണ്ട്, ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ട്, നമ്മളപ്പുറത്തെ എൻട്രൻസ് വഴിയാണ് വന്നത്. ഏത് വഴി വേണമെങ്കിലും കയറാം, വേണേൽ കണക്ഷൻ നമുക്ക് ആ ഡ്രസ്സിൻ്റെ ഒന്ന് കവർ ചെയ്താൽ ഡയറക്റ്റ് ഈ ഫിഷ് മാർക്കറ്റ് കൊടുത്ത് അങ്ങോട്ട് പറഞ്ഞ ഇതിലേ വരായിരുന്നു. നമ്മളിനി എല്ലായിടത്തും കയറി കണ്ട് കണ്ട് ഇങ്ങോട്ട് വന്നു. ഇനിയിപ്പോൾ വെളി ഇറങ്ങി ഫുഡ് കിട്ടുന്ന കടയുണ്ട്, നല്ല ശാശ്ലിക്കും. അവിടെ ശാശ്ലിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാർബിക്യൂ, അൽഫാം, അങ്ങനത്തെ അതൊക്കെ കിട്ടുന്നത്. അൽഫാം ഇല്ല, ബാർബിക്യൂ, ഷവർമ അതൊക്കെ കിട്ടുന്ന കടകളുണ്ട്. നമ്മൾ നേരെ ഇനി ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ട് പോകും. അവരെന്തൊക്കെയാ കാണിക്കുന്നു, ഇന്ത്യ ഐവ എന്നൊക്കെ പറയുന്നത് കൈയൊക്കെ കാണിച്ച്. നമ്മൾ വന്നപ്പോൾ തന്നെ ഏകദേശം കടകളൊക്കെ അടയ്ക്കാറായി, പറ്റുന്ന കൂട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ഫുൾ മീറ്റും കടകൾ ഫ്രൂട്ട്സ് പച്ചക്കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതുകൂട്ട് തന്നെ വെളിയിലും കുറേ കടകളുണ്ട്, അവിടുത്തെ നമ്മൾ ഡ്രസ്സിൻ്റെ കടകളൊക്കെയാണ്. അത് വലുതായിട്ട് എടുത്തിട്ടില്ല, കാരണം നമ്മൾ ജസ്റ്റ് കാണിച്ചേ ഉള്ളൂ, വിലയും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ നമ്മൾ ഇടുന്നതായിരിക്കും, ആൾക്കാർ എന്തെങ്കിലും വേണേൽ കമൻറ്റ് ചെയ്താൽ മതി. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വല്ല വേണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ നമ്മൾ ഔട്ടിടും. നമ്മൾ ആ ഒരു സെക്ഷനിൽ നിന്ന് ഇപ്പുറത്തോട്ട് വന്നപ്പോൾ ഇവിടെ ഫുള്ള് ചെരുപ്പ് ബൂട്ട് ആ ഒരു സെക്ഷനെ, പിന്നെ പാത്രങ്ങൾ, കാരണം ഇപ്പോൾ ഇവിടെ ഒന്നും ഇല്ല, ഫ്ലവേഴ്സിൻ്റെ കടകളാണ്, ഫ്ലവർ പോട്ടും ഇതൊക്കെ അടച്ചിട്ടവർ പോയി. പിന്നെ ഈ സൈഡ് ഫുള്ള് ഷൂ, നമ്മൾ വെളിയിൽ കണ്ട ബൂട്ട് അങ്ങനത്തെ ഷൂ ബൂട്ട് അതിൻ്റെ കടകളാണ്. പിന്നെ അത് നമ്മൾ കയറി നോക്കണ്ട ജീൻസ് കട. നമ്മൾ നേരെ അതുകൊണ്ടേ റിനോക്കിന് അവിടെ നിന്ന് വെളി ഇറങ്ങി. ഇവിടെ ഓപ്പൺ മാർക്കറ്റിന് റിനോക്ക് എന്നാണ് പറയുന്നത്. അവിടെ ഇവിടെയൊക്കെ ജാക്കറ്റ് കടകളാണ്, ഞങ്ങൾ ഇങ്ങോട്ട് കയറിയപ്പോൾ കാണിച്ചായിരുന്നു. നമ്മൾ നേരെ വെളി ഇറങ്ങി. ഇനി നമ്മൾ അവിടെ ഒരു നല്ല അടിപൊളി ഷവർമയും ഷാശിലിക്കുന്ന ഒരു കടയുണ്ട്, നേരെ അങ്ങോട്ട് പോയി കഴിച്ചിട്ട് നമ്മൾ നേരെ ഹോസ്റ്റലിലോട്ട് പോകും. പോർമീൻസ്കാണ് ഏതെങ്കിലും കടയിലോട്ട് നമ്മൾ പോകുന്നത്. അവിടെ രണ്ട് മൂന്ന് കടയുണ്ട്, പക്ഷേ നമ്മൾ കഴിച്ചത് വെച്ച് ഇവിടെ ഒരു ഷവർമ കടയുണ്ട്. നമ്മൾ കഴിച്ചത് ഇഷ്ടപ്പെട്ട് അവിടുത്തെ ഷവർമയാണ്, ഷവർമയും ശാശിലിക്കും. നമ്മൾ നേരെ അങ്ങോട്ട് പോയി കഴിച്ചിട്ട് പോകും, നേരെ നമുക്ക് ആ കടയിലോട്ട് പോവാം. ജാക്കറ്റിനൊക്കെ 4500 ഇട്ടേക്കുന്നു, അത്രയൊന്നും ഇല്ല, ഒരു വില ഇട്ടേക്കുന്നേ ഉള്ളൂ, ഒരു ചുമ്മാ തോന്നുന്ന വില എഴുതി ഇടുമെന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഒരധികം കുറച്ച് തരും, സംസാരിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ 1000, 1500 കിട്ടും. നമ്മൾ വലിയതായിട്ട് പറയുമൊന്നും വേണ്ട, അവർ തന്നെ കുറച്ച് തരും. കാരണം നമുക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് തരും സാധനമൊക്കെ. ഇന്ന് മറ്റേ ട്രാക്ക് സൂട്ട് അങ്ങനെ സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകൾ അകത്തോട്ട്. നമുക്ക് നേരെ ആ കടയിലോട്ട് പോവാം. നമ്മളെ കടയിലകത്തോട് കയറാൻ പോവാം. ഇവിടാണല്ലോ ഉണ്ടാക്കുന്നത്. ആ ഇതാരിത്, അബിൻ സിബിൻ അബിൻ, ഹായ് ഗൈസ്, ഒരു ഹായ് പറയും. അതുകൊണ്ട് ഈ കടയിൽ കയറി നമ്മുടെ കമ്പനിക്കാരൊക്കെ ഉണ്ടായിരുന്നു. സീമ നമുക്ക് വേണ്ടി അവിടെ ഷവർമയൊക്കെ ഓർഡർ ചെയ്ത നിശ്ചയം പറഞ്ഞു. ഇതാണ് ഇവിടുത്തെ മെനു. പിന്നെ ഷവർമ ഉണ്ട് ഉള്ളോ? നമ്മൾ രണ്ട് ഷവർമ ഓർഡർ ചെയ്തിട്ടുണ്ട്, പിന്നെ രണ്ട് ചായ, ഞാനൊരു ഗ്രീൻ ടീ, അവനൊരു ചായ. പിന്നെ ഇവിടെ നേരത്തെ കട നടത്തിക്കൊരിക്കുന്നവരല്ലേ, ഇപ്പം ആള് മാറി. ഷവർമയുടെ സൈസും ചെറുതായി, നേരത്തെ വലുതായിരുന്നു, ഇപ്പം ചെറുതായി. നമ്മളെന്തായാലും രണ്ടര ഓർഡർ ചെയ്തിട്ടുണ്ട്, സാധനം വരട്ടെ നമുക്ക് നോക്കാം. ഷവർമ അവർ കൊണ്ടു തന്നു. ഇതാ ഇവിടുത്തെ ഷവർമ, നേരത്തേതിനെക്കാട്ടി സൈസ് കുറഞ്ഞിട്ടുണ്ട്. ഉള്ള വലിയൊന്നും കഴിച്ചു വന്നോ സീമെന്നാ? ഷവർമ കൊള്ളാം, കഴിഞ്ഞോട്ടം കഴിച്ചാൽ അതേ ടേസ്റ്റ് തന്നെ, ഷെഫോ നമ്മൾ കണ്ടില്ലെന്ന് തോന്നും. സംഭവം തന്നെ കൊള്ളാം. ഇത് നമ്മൾ കഴിച്ചു. ഇനി നമ്മൾ ഇവിടെ നേരെ ഇറങ്ങി ഹോസ്റ്റലിലോട്ട് പോകും ഫുഡ് കഴിച്ചിട്ട്. ഇവിടുത്തെ ഷവർമ എന്ന് പറഞ്ഞാൽ മറ്റേ സാധാ ഷവർമയിലൂടെ അല്ല, മറ്റേ ബാർബിക്യൂ തന്നെ ചുരുട്ടി, രവാഷ് എന്ന് പറഞ്ഞാൽ ഈ കുബൂസിനകത്ത് ഒരു ചുരുട്ടി വെജീസൊക്കെ ഇട്ട് റോൾ ചെയ്ത് തരുന്നതല്ല, നമ്മുടെ ഷവർമയുടെ കൂട്ടമുള്ള സംഭവമല്ല. ഡ്രസ് തന്നെ. അങ്ങനെ നമ്മളവിടുന്ന് അങ്ങനെ നമ്മളവിടുന്ന് ഷവർമയൊക്കെ കഴിച്ചത് വെളിയിറങ്ങി ഒരു ചായ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നേരെ ഹോസ്റ്റലിലോട്ട് പോവാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.